എന്ത് കാഴ്ച കാണാൻ പോയി നിൽക്കണത്? റെഡ്മി കുട്ടപ്പൻ ചാടി പിടിക്കുന്നിന്നെ. കുട്ടപ്പാ ഡാ, അവനെങ്ങനെയാ കടിക്കേണ്ടതെന്നൊക്കെ ആലോചിക്കാൻ തോന്നുന്നു. ചുണ്ടും മുഖമൊക്കെ ഷേപ്പൊക്കെ മാറ്റുന്നു. കുട്ടപ്പാ, റെഡ്മിനെ പിടിക്കണ്ടാട്ടാ. നോക്കുന്നുണ്ട് കുട്ടപ്പൻ. റെഡ്മി ഇങ്ങോട്ട് വായോ. കുട്ടപ്പൻ നിന്നെ പിടിക്കും, ഇങ്ങോട്ട് വാ. അവ എടുത്ത് കൊണ്ട് തരും, എടുത്തിട്ട് കയ്യിൽ കൊണ്ട് തരും. ബോൾ കൊണ്ട് തരുന്ന പോലെ ബോൾ ഇട്ടെടുത്ത് ഓടിപ്പോയി എടുത്തോണ്ട് കൈ കൊണ്ട് തരും. കുട്ടപ്പനെ എങ്ങനെ അല്ല റെഡ്മിനെ പിടിച്ച എങ്ങനെയാ കടിക്കണ്ടേ നോക്കാന്ന് തോന്നുന്നു. പല്ലും ചുരി അരിച്ചിട്ട്. അയ്യോ, ഇവനിവിടെ നിൽക്കുകയല്ലേ. അവന്റെ എക്സ്പ്രഷൻ കണ്ടോ? കുട്ടപ്പാ, ഇന്ന് ഫോറസ്റ്റ് ഓഫീസിൽ പോകണം ഇവന്റെ ലൈസൻസ് ഒന്ന് പുതുക്കാനായിട്ട്. കോർപ്പറേഷനിൽ മാത്രം പുതുക്കിയാൽ മതി അത്ര. നമ്മുടെ ഇവിടെ പഞ്ചായത്തല്ലേ, അത് പുതുക്കണ്ടെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അരിമ മൃഗങ്ങളെയൊക്കെ വളർത്താന്നൊക്കെ ഇടയ്ക്ക് പറയുന്നത് കേട്ടു. ഡാ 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 ഡാ, എന്താ ശട കുടഞ്ഞെണീക്കണ്? അവൻ കാണിക്കുന്നുണ്ട് നിൽക്കുമ്പോ അവന്റെ ചുണ്ടും ചിറിയൊക്കെ. ഡാ, അവന്റെ പല്ലായിരിക്കുന്നുണ്ട് നീ അവിടെ നിൽക്കുമ്പോ. അടപ്പാവിയേ, വേണ്ടാട്ടുമാ പോ. പാവം റെഡ്മി. ഓ, ഇതെന്താണിത്? എന്ത് പറഞ്ഞിട്ട് നിൽക്കാണ് കുട്ടപ്പാ? റെഡ്മി പാവോന്നിട്ടാ. റെഡ്മിന്റെ ധൈര്യം കണ്ട അവരൊന്നും ചെയ്യില്ല എന്നുള്ളതാണ്. മെല്ലെ തൊടട്ടെ പറഞ്ഞിട്ട് വരുന്നത്. തൊടണ്ട. അല്ല, റെഡ്മിന്റെ വിചാരം എന്താണ്? റെഡ്മിയെ അവനെ പോയി കൊത്താൻ പോവായിരുന്നു. മെല്ലെ അടുത്തേക്ക് പോവാണവൻ. അപ്പോ അങ്ങനെ ബുദ്ധി കട്ടയാണല്ലേടി. ബുദ്ധി കട്ടയാണ്. എൻ്റെ 2 ഷോളാണ് നശിപ്പിച്ചിരിക്കുന്നത്. ആ വേറെ നായി ഇവനും കൂടി ചാടി അയിലിട്ടതിനടുത്ത് ചാടി എടുത്ത് രാവിലെ എണീറ്റ് നോക്കുമ്പോ 2ഉം വല പോലെ ആക്കി വെച്ചിരിക്കുന്നു. ഒന്ന് ചിരിക്കടാ. എങ്ങനെ ചിരിക്കും? എങ്ങനെ ചിരിക്കുക? ഒന്ന് ചിരിക്കും, നേരെ ചിരിക്കേ. എന്തുണ്ടത്? കയ്യും കാലം അരിക്കണം അവന്റെ. റെഡ്മി അടുത്ത് നിൽക്കല്ലേ. ഇത് എന്തൊക്കെയാ കാണിക്കണത് നീ? ഒറ്റ ഗ്ലാസ് പാല് കുടിക്കും കാലത്തെണീറ്റാല്. അപ്പൊ പോടാ അവിടുന്ന്. ബാ മോൻ ബാ. എനിക്ക് ചെക്കൻ കടിക്കും. പോ. നിന്റെ ഓണറുണ്ട്, അവിടെ പോയി വിളിച്ചിട്ട് വിട്. വിളിക്ക് പോയിട്ട് അവിടെ പോയിട്ട് പൊയ്ക്കോ. എന്താ കുട്ടപ്പാ? കുട്ടപ്പൻ പന്തെടുത്തിട്ട് കൊണ്ട് തരുന്ന കാണണം കയ്യിൽ. പണിക്കൂട്ടാൻ ഉള്ളിൽ വന്നിട്ടുണ്ട്. ദേ, നീ വെളി വന്നാ ഞാൻ നിന്നെ പിടിക്കോടാ. അവർ നിക്കണവൻ ഒരേ ലക്ഷ്യം കണ്ടോ. കുട്ടപ്പനമ്മ ഈ ഗോളിയാണ്, ഇവന്റെ പേരെ ഗോളിയാണ് ഇപ്പോ. ബാ മണിക്കുട്ട, ബാ ഇങ്ങോട്ട് ബാ. ഇവൻ പിടിക്കും. എന്ത് ചെയ്യും? വായോ. ഇവൻ കളക്കാനയക്കില്ല. ഞാൻ നെന്മാറ പോയി വന്നാണേ. എന്തോ ഒരു പരാക്രമമാണ്. അങ്ങനെ കുട്ടിക്ക് ഓടി വന്നെ പിടിക്കണം. അതിനാണ് ഇപ്പൊ കിടന്നിട്ട് അവിടെ കിടക്കടാ. ഇവിടെ വരുന്നു ഉരുണ്ടിട്ട് തരാട്ടാ. കുട്ടിക്ക് വാങ്ങിട്ട് വന്നിട്ടുണ്ടല്ലോ. അവിടെ പോയി കിടക്ക്. നിന്റെ പാത്രം എവിടെ? അപ്പോ ഒരു പൊറോട്ട കറിയൊക്കെ വെച്ചിട്ട് തരാ. അതിനെങ്ങനെ ബേജാറ് കൂട്ടുകയല്ലേ. വലിയ പൊറോട്ടയാണ് വാങ്ങിയിട്ട് വന്നാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി നമ്മാറ പോയതാണേ. ദേ ഇവനിവിടെ നിൽക്കുന്നുണ്ട്. ഇവനെ അങ്ങോട്ട് വരാണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. കഴിച്ചടാ. എന്തൊരു പേടിയാണ്. വർഷങ്ങൾ അത്രയായി നിറയെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ട്. കഴിച്ചോ?